C++ ഓപ്പറേറ്ററിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. Operators are the symbols that are used to perform some operation on data. The data item on which the operations are performed are called operands. Example, x plus y. ഇവിടെ എക്സും വൈയും ഓപ്പറാൻഡ്സ് ആണ്, പ്ലസ് സിമ്പിൾ ആണ്. അപ്പോൾ ഓപ്പറേറ്റേഴ്സ് ആർ ദ സിമ്പിൾസ് ദാറ്റ് ആർ യൂസ്ഡ് ടു പെർഫോം സം ഓപ്പറേഷൻ ഓൺ ഡേറ്റ. ഐറ്റം ഓൺ വിച്ച് ദ ഓപ്പറേഷൻസ് ആർ പെർഫോംഡ് ആർ കോൾഡ് ഓപ്പറാൻഡ്സ്. ദ ഡേറ്റ ആയിട്ട് എവിടെയാണോ ഓപ്പറേറ്റർ വർക്ക് ചെയ്യുന്ന ആരിലാണോ അവരെ വിളിക്കുന്ന പേരാണ് ഓപ്പറാൻഡ്സ്. നെക്സ്റ്റ് ഓപ്പറേറ്റേഴ്സ് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ബേസ്ഡ് ഓൺ ദ ഓപ്പറേഷൻസ് ആൻഡ് ബേസ്ഡ് ഓൺ ദ നമ്പർ ഓഫ് ഓപ്പറാൻഡ്. ഫസ്റ്റ് വൺ ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ ഓപ്പറേഷൻ. ഓപ്പറേഷനെ അനുസരിച്ച് ഓപ്പറേറ്റേഴ്സിനെ ഒരു 8 ആയിട്ട് തിരിക്കാം. അതിലൊന്ന് അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സ്. അരിത്തമെറ്റിക് ഓപ്പറേറ്റേഴ്സ് നമ്മൾ മാത്തമാറ്റിക്സിനകത്ത് പഠിക്കുന്നതാണ്. പ്ലസ് ഫോർ അഡീഷൻ, മൈനസ് ഫോർ സബ്സ്ട്രാക്ഷൻ, ആസ്റ്ററിസ്ക് ഫോർ മൾട്ടിപ്ലിക്കേഷൻ, സ്ലാഷ് ഫോർ ഡിവിഷൻ, പെർസെൻറ്റേജ്, മോഡുലസ് ഡിവിഷൻ. 5 mod 2. 5 mod 2 എന്ന് പറയുമ്പോൾ 5നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ കാണുക. റിമൈൻഡർ ആണ് എക്സിലേക്ക് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ റിലേഷണൽ ഓപ്പറേറ്റേഴ്സ്. റിലേഷണൽ ഓപ്പറേഷൻ ലെസ് ദാൻ ഈ സിമ്പിൾ ആണ്. ദെൻ നെക്സ്റ്റ് വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു, ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഡബിൾ ഈക്വൽ ടു സിമ്പിൾ ആണ്. ദെൻ നോട്ട് ഈക്വൽ ടു ആണ് നമ്മുടെ ലാംഗ്വേജിൽ. ഇതാണ് നോട്ട് ഈക്വൽ ടു. The next, logical operators. Logical operator used to combine relational expressions. Relational expressionകളെ കമ്പൈൻ ചെയ്യാനായിട്ടാണ് ലോജിക്കൽ ഓപ്പറേറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. ഒന്നാമത് ലോജിക്കൽ ആൻഡ്, ഡബിൾ ആമ്പർസാൻഡ് സിമ്പിളാണ് ലോജിക്കൽ ആൻഡ് ഓപ്പറേറ്ററിന് യൂസ് ചെയ്യുന്നത്. ആൻഡ് ലോജിക്കൽ മൾട്ടിപ്ലിക്കേഷൻ എന്ന ഒരു പേരും കൂടി ഉണ്ട്. എക്സ് ഗ്രേറ്റർ ദാൻ വൈ, എ ഗ്രേറ്റർ, ഇത് രണ്ട് റിലേഷണൽ എക്സ്പ്രഷനാണ്. ഇവയെ ആൻഡ് ഉപയോഗിച്ച് ബന്ധിച്ചിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും രണ്ട് റിസൾട്ടും ശരിയാണെങ്കിൽ മാത്രമേ ഓവറോൾ റിസൾട്ട് ശരിയായിരിക്കുള്ളൂ. 5 ഗ്രേറ്റർ ദാൻ 2, 2 ഗ്രേറ്റർ ദാൻ 6, ഇതിൽ ഈ കണ്ടീഷൻ മാത്രമായിരിക്കും ശരി. അപ്പോൾ ഇത് ട്രൂവും ഇത് ഫോൾസും ആണ്. അപ്പം രണ്ട് കണ്ടീഷൻ ഒന്ന് മാത്രമാണ് ട്രൂ. അപ്പം ഇത് ഓവറോൾ റിസൾട്ട് ഫോൾസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആൻഡ് ഓപ്പറേറ്റർ ഉപയോഗിച്ച് ലോജിക്കൽ എക്സ്പ്രഷനിലെ കമ്പൈൻ ചെയ്താൽ രണ്ട് റിസൾട്ടും ട്രൂ ആണെങ്കിൽ മാത്രമേ ഓവറോൾ റിസൾട്ട് ട്രൂ ആയിരിക്കുള്ളൂ. ദെൻ ലോജിക്കൽ ഓർ അഥവാ ലോജിക്കൽ അഡീഷൻ, ഇതാണ് ഓർ ഓപ്പറേറ്റർ. അപ്പോൾ എക്സ് ഗ്രേറ്റർ ദാൻ വൈ ഓർ എ ഗ്രേറ്റർ ദാൻ ബി, ഇതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ ശരിയായാൽ മതി. അപ്പോൾ 5 ഗ്രേറ്റർ ദാൻ 2, 2 ഗ്രേറ്റർ ദാൻ 6, ഈ കണ്ടീഷൻ ശരിയാണ്. അപ്പം ഇത് ഫോൾസ്, ഇതിലൊന്ന് ശരിയായതുകൊണ്ട് ദ റിസൾട്ട് ഈസ് ട്രൂ. ദ റിസൾട്ട് ഈസ് ട്രൂ വെൻ എനി ഓഫ് ദ കണ്ടീഷൻ ഈസ് ട്രൂ. ലോജിക്കൽ നോട്ട്, not x greater than y, 5 greater than 2, not that this condition is true, then false. Not true means false, negate the result of the condition. Then assignment operator. Assignment operator equal to, assignment operator is used to assign the value of an expression to an identifier. Syntax, identifier is equal to expression, x is equal to 5. Assignment operator assign the value of an expression to an identifier. അപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു എക്സ്പ്രഷൻ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാൽക്കുലേഷൻ്റെ റിസൾട്ട് ആകാം. അത് ലെഫ്റ്റ് ഹാൻഡ് വേരിയബിളിലേക്ക് അസൈൻ ചെയ്യും. നെക്സ്റ്റ് അരിത്തമെറ്റിക് അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ. അരിത്തമെറ്റിക് അസൈൻമെൻറ്റ് ഓപ്പറേറ്ററിൽ വരുന്നതാണ് പ്ലസ് ഓർ ഈക്വൽ ടു. എ പ്ലസ് ഓർ ഈക്വൽ ടു ബി, ഇത് ഷോർട്ട് ഹാൻഡ് ഓപ്പറേറ്റർ എന്നൊരു പേരുണ്ട്. എ ഈസ് ഈക്വൽ ടു എ പ്ലസ് ബി എന്നുള്ളതിൻ്റെ ഷോർട്ട് ഹാൻഡാണ് എ പ്ലസ് ഓർ ഈക്വൽ ടു ബി. ദെൻ മൈനസ് ഓർ ഈക്വൽ ടു എ മൈനസ് ഓർ ഈക്വൽ ടു ബി, എ ഈസ് ഈക്വൽ ടു എ മൈനസ് ബി. Into equal to a into equal to b, a is equal to a into b. Slash equal to a is equal slash equal to b, a is equal to a divided by b. Percentage equal to a mod b, a is equal to a mod b. Next, increment or decrement operators. There are two commonly used unary operators, the increment operator plus plus and then minus. Then the increment operator plus causes its operand to be increased by 1, whereas the decrement operator minus causes its operand to be decreased by 1. increment operatorനെ നമുക്ക് പോസ്റ്റ് ഫിക്സ് എന്നും പ്രീഫിക്സ് എന്നും രണ്ടായിട്ട് തിരിക്കാം. ദെൻ ഇവിടെ ജെ ഈസ് ഈക്വൽ ടു പ്ലസ് പ്ലസ് ഐ, ജെ ഈസ് ഈക്വൽ ടു ഐ പ്ലസ് പ്ലസ്, ജെ ഈസ് ഈക്വൽ ടു മൈനസ് മൈനസ് ഐ, ജെ ഈസ് ഈക്വൽ ടു ഐ മൈനസ് മൈനസ്, വൈയുടെ വാല്യൂ 7 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫസ്റ്റ് കേസിൽ ജെ ഈസ് ഈക്വൽ ടു പ്ലസ് പ്ലസ് ഐ. ഫസ്റ്റ് ഇൻക്രിമെൻറ്റ് ദ വാല്യൂ ഓഫ് ഐ, ഐയുടെ വാല്യൂ എത്രയാണ് 7 ഒന്നുകൂടെ കൂടുമ്പോൾ എത്രയാവും 8. ഇൻക്രിമെൻറ്റ് ഫസ്റ്റ് ഐ, ഇൻക്രിമെൻറ്റ് ഐ ഫസ്റ്റ്, ദെൻ അസൈൻ ഇറ്റ് ടു ജെ.
ആദ്യം ഐയുടെ വാല്യൂ ഒന്ന് കൂടും, 7 8 ആകും. 8 എങ്ങോട്ടേക്ക് സ്റ്റോർ ചെയ്യും, ജെയിലേക്ക് അസൈൻ ചെയ്യും. ഐയുടെ വാല്യൂ കൂടിയതിന് ശേഷം മാത്രമേ ലെഫ്റ്റ് ഹാൻഡ് വേരിയബിളിലേക്ക് അസൈൻ ചെയ്യും. അപ്പോൾ വാല്യൂ ഓഫ് ഐ ആൻഡ് വാല്യൂ ഓഫ് ജെ 8 ആകും. Then next say the j is equal to I plus plus. First assign the value of I to j. ഐയുടെ വാല്യൂ എടുത്ത് ജെയിലേക്ക് സ്റ്റോർ ചെയ്യും. അപ്പോൾ ജെക്കകത്ത് എത്രയാണ് വരുന്നത്, 7. അതിന് ശേഷമേ ഐയുടെ വാല്യൂ ഇൻക്രിമെൻറ്റ് ചെയ്യുള്ളൂ. വാല്യൂ ഓഫ് ഐ 8 തന്നെ ആയിരിക്കും, പക്ഷേ ജെക്കകത്ത് വാല്യൂ 7 ആയിരിക്കും. നെക്സ്റ്റ് ജെ ഈസ് ഈക്വൽ ടു മൈനസ് മൈനസ് ഐ. ഐയുടെ വാല്യൂ ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രമേ ജെയിലേക്ക് സ്റ്റോർ ചെയ്യുള്ളൂ. ഐ ഈ 7 മൈനസ് 1 6. അപ്പോൾ ജെ 6 ആയിരിക്കും വാല്യൂ ഓഫ് ഐയും വാല്യൂ ഓഫ് ജെയും. ദെൻ നെക്സ്റ്റ് കണ്ടീഷൻ ഡി, ജെ ഈസ് ഈക്വൽ ടു ഐ മൈനസ് മൈനസ്. ഐയുടെ വാല്യൂ ആദ്യം ജെയിലേക്ക് അസൈൻ ചെയ്യും, അതിനുശേഷം മാത്രമേ ഡിക്രിമെൻറ്റ് നടക്കുകയുള്ളൂ. അസൈൻ ഐ ടു ജെ ഫസ്റ്റ്, ദെൻ ഡിക്രിമെൻറ്റ് ഐ. ദെൻ